അസം മുഖ്യമന്ത്രി ഹിമാന്ത ബിശ്വ ശർമ്മ നൽകിയ മാനനഷ്ട കേസ് റദ്ദാക്കണമെന്ന ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ഹർജി സുപ്രീംകോടതി തള്ളി. പി പി കിറ്റുകൾ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് സിസോദിയ നടത്തിയ ആരോപണത്തിനെതിരെയായിരുന്നു ഹിമാന്ത മാനനഷ്ട കേസ് നൽകിയത്. വിവരങ്ങളുമായി ഗോകുൽ പി ആർ ചേരുകയാണ്. ഗോകുൽ, എന്താണ് വിശദാംശങ്ങൾ? ശ്യാമ, വലിയ തിരിച്ചടിയാണ് ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നും ലഭിക്കുകയുണ്ടായത്. അതായത്, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മക്കെതിരായിട്ട് മനീഷ് സിസോദിയ നടത്തിയ ആരോപണത്തിൽ ഹിമന്ത ബിശ്വ ശർമ്മ മാനനഷ്ട കേസ് സിസോദിയക്കെതിരായിട്ട് നൽകിയിരുന്നു. ഈ മാനനഷ്ട കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സിസോദിയ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായത്. പക്ഷേ നിലവിൽ ഹിമന്ത ബിശ്വ ശർമ്മയുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് നിലവിൽ സുപ്രീംകോടതി മുന്നോട്ട് വെക്കുകയുണ്ടായത്. ഒപ്പം ഈ സിസോദിയയുടെ പ്രധാന ആരോപണം, അതായത് ഈ കോവിഡ് സമയത്ത് പി പി കിറ്റുകൾ അസമിൽ വാങ്ങിയതിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നായിരുന്നു പ്രധാനമായിട്ടും ആരോപണം. മാത്രമല്ല, ഹിമന്തയുടെ ഭാര്യയെയും മകനെയും ഈ ഒരു ആരോപണത്തിൽ വളരെ മോശമായ രീതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു ഡൽഹി ഉപമുഖ്യമന്ത്രി. ഇതിനെതിരെയാണ് അസം മുഖ്യമന്ത്രി മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയുണ്ടായത്. എന്തായാലും സുപ്രീംകോടതിയുടെ ഭാഗത്തു നിന്നും വളരെ വലിയ തിരിച്ചടി തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സിസോദിയയ്ക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്.